ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം ഞാൻ എന്നും പറയണ പോലെ ഇന്ന് എന്തായിട്ടാണ് വന്നത്, ഇന്ന് ഞാൻ ഒരു സ്വീറ്റ് ചട്ടിപ്പത്തിരിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല എളുപ്പത്തിൽ എങ്ങനെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഇതിൽ ചെറിയ ട്രിക്കൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഞാനല്ല, സോറി, എൻ്റെ മദറാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ നമ്മൾ പൂരിക്കൊക്കെ പരത്തണ പോലെ 3 പത്തിരി ഇങ്ങനെ പരത്തി വെക്കാം. മൈദമാവാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മൈദപ്പൊടി വിതറി കൊടുക്കുക. എന്നിട്ട് ഒരു പത്തിരി വെച്ച് കൊടുക്കുക, ഒരു പൂരിൻ്റെ മാവ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ എല്ലാം വീണ്ടും ഇങ്ങനെ ചെയ്യുക. മൈദ ഇട്ട് കൊടുക്കുക, ഓയിൽ ഒഴിച്ച് കൊടുക്കുക, അങ്ങനെ. എന്നിട്ട് ഈ 3 പത്തിരിയും കൂടി നന്നായിട്ട് അങ്ങോട്ട് നീട്ടി അങ്ങോട്ട് പരത്തുക. ഒരു ചട്ടിപ്പത്തിരി എത്ര സൈസിലാണോ വേണ്ടത്, പിന്നെ നിങ്ങളെ പാത്രം എത്രയാണോ വലിപ്പമുള്ളത് അതിനനുസരിച്ചിട്ട് നന്നാക്കി നീട്ടി അങ്ങോട്ട് പരത്തുക. ഇതിപ്പോൾ ടോട്ടൽ 15 പത്തിരി ഉണ്ട് കേട്ടോ. ഇനി ഇത് ഓരോന്നും ചുട്ടെടുക്കണം. അപ്പോൾ ചുട്ടെടുക്കുമ്പോൾ നേരത്തെ 3 പത്തിരി ഉണ്ടല്ലോ, അതിങ്ങനെ വേറിട്ട് വരും കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ട്രിക്ക് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചട്ടിപ്പത്തിരി പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. ഇനി അടുത്തതായിട്ട് ഈ ചട്ടിയിലേക്ക് 4 ഏലക്കായ ചതച്ചിട്ട് കൊടുക്കുകയാണ്. ഇതിലേക്കൊരു 10 കോഴിമുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കട്ടോ. കപ്പ് പഞ്ചസാര ഒഴിച്ച് കൊടുക്കാം. എനിക്ക് മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കട്ടോ. മമ്മി ഇവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ നന്നാക്കി മിക്സാക്കിയതിൻ്റെ ശേഷം ഇതൊന്ന് അടുപ്പത്ത് വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ ചിക്കി പരുക്കി എടുക്കാന്ന് അറിയില്ലേ, അതേപോലെ നന്നാക്കി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് നേരത്തെ പോലെ തന്നെ 4 ഏലക്കായ ചതച്ചിടുക, 10 കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കുക, എന്നിട്ട് പഞ്ചസാര ഇടുക. എന്നിട്ട് നന്നാക്കി മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്യാൻ മീൻസ് നേരത്തെ പോലെയല്ല, ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. പത വരണ വരെ കേട്ടോ. നേരത്തെ ഉരുക്കി വെച്ച നെയ്യാണിത്. ആ നെയ്യിലേക്ക് കുറച്ച് ഓയിലും കൂടി മിക്സ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനിയാണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനുള്ള പ്രോസസ്സ് ശരിക്കും തുടങ്ങുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം നമ്മൾ നേരത്തെ എടുത്ത് ചെയ്യുന്ന പത്തിരിയില്ലേ, അത് മുട്ടയിൽ മുക്കിയിട്ട് ചട്ടിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് വേവിച്ച് വെച്ച് മുട്ട വിതറി കൊടുക്കുക. അതിൻ്റെ ശേഷം ഇതുപോലെ ചെയ്യുക. എല്ലാ പത്തിരും ഇതുപോലെ തന്നെ ചെയ്യുക. പിന്നെ ഞാനിതിൽ അണ്ടിയും മുന്തിരിയും ഇട്ടിക്കണ്, അത് പറയാൻ മറന്നതാണ് കേട്ടോ. അങ്ങനെ അവസാനത്തെ ലെയർ വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം ഇതുപോലെ മുട്ട വിതറി കൊടുക്കട്ടോ. ഇനി ഒരു 4 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചെടുക്കാം. അങ്ങനെ ചട്ടിപ്പത്തിരി അടുപ്പത്ത് കയറിയിട്ടോ. അപ്പോൾ ഇത് അടുപ്പത്ത് വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അടിയിലൊരു പ്ലേറ്റ് വെച്ചെടുക്കണം, ഒരു അലുമിനിയത്തിൻ്റെ ഒരു പ്ലേറ്റ് വെച്ചെടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചട്ടിപ്പത്തിരി വെന്തിട്ടുണ്ട് ഗായ്സ്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കൂടി ഒന്ന് വേവിക്കേണ്ട, അപ്പോൾ ഇതൊന്ന് മറിച്ചിടണം.
കുറച്ചിട്ടിട്ട് ഒന്ന് നന്നാക്കി നേരത്തെ പോലെ തന്നെ ഒന്ന് വേവിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ അടിപൊളി ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് കഴിക്കാനൊക്കെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാവരും ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ വീഡിയോ വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, കാരണം ഇമ്മ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ക്ലാരിറ്റി ഇല്ലെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ പഠിക്കുക. ഞാനും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.